വെൽക്കം ടു ന്യൂ വീഡിയോ. ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നതല്ല, പക്ഷേ എന്തോ എടുക്കാൻ തോന്നി. ദേ ഇവിടെ ഇപ്പോൾ ഭയങ്കര സ്നോ സ്റ്റോമാണ്, ഏരിയ ഭയങ്കര വേസ്റ്റായിട്ട് കിടക്കുക നോക്ക്. അപ്പം ഞാൻ ദേ വർക്ക് കഴിഞ്ഞിട്ട് സമയം 12:30 കഴിഞ്ഞു. വർക്ക് കഴിഞ്ഞ് തിരിച്ച് വരുവാണ്. സ്നോ സ്റ്റോം കാരണം ഞങ്ങൾ നേരത്തെ വന്നു. സാധാരണ 1 മണിക്കൊക്കെയാണ് 1 മണിക്ക് എൻ്റെ ഷിഫ്റ്റ് കഴിയുന്നത്. ഞാൻ വീട്ടിലെത്തുമ്പോൾ 2:30 ആവാറുണ്ട്. പക്ഷെ ഇന്ന് ഞങ്ങൾ 10 മണിയായപ്പോൾ ഇറങ്ങി. സാധാ 1 മണിക്കൂർ എടുക്കാറുള്ള റൈഡിന് ഇന്ന് 1.5-2 മണിക്കൂറൊക്കെ എടുത്തു. ഭയങ്കര സ്ലോ ആയിട്ടാണ് വന്നത്, കാരണം ഭയങ്കര സീനാണ് ക്ലൈമറ്റ്. അപ്പം ഇന്ന് സ്നോ സ്റ്റോമിൻ്റെ വാർണിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ പോകുന്നത്. കാരണം ഏരിയ ക്ലോസ് ആയി കഴിഞ്ഞാൽ, റോഡൊക്കെ ക്ലോസ് ആയി കഴിഞ്ഞാൽ പിന്നെ വരൽ ഭയങ്കര പാടാണ്. ഒരു തവണ ഞങ്ങൾക്ക് ഇതേപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കാറ് സ്റ്റക്കായി കിടന്ന് ഒരു 1.5 മണിക്കൂർ റോട്ടിൽ കിടന്നു. നല്ല തണുപ്പുണ്ട് കേട്ടോ, സ്നോയുണ്ട്. ഗ്ലൗ ഒന്നുമില്ല കയ്യിൽ, നല്ല കൈ നന്നായിട്ട് വിറയ്ക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ ഷേക്കാണ്. കുറച്ച് വരുള്ളൂ. കൈ മാറ്റി പിടിക്കട്ടെ, തണുത്തിട്ട് രക്ഷയില്ല. ഇത് ഞാൻ എൻ്റെ ഫാക്ടറിയിൽ നിന്ന് ഇറങ്ങാൻ നേരത്തെടുത്ത വീഡിയോയാട്ടോ. ഞങ്ങൾ കിച്ചണിലുള്ളവരെല്ലാവരും പോന്നായിരുന്നു. കാരണം ഒരുമിച്ച് പോകുന്നില്ലെങ്കിൽ വഴിയിൽ വെച്ച് കാറിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ വേറെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവില്ല. ഒന്നാമത്തെ ഈ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഭയങ്കര പാടായിരിക്കും. ഒരാണ് ഞങ്ങൾക്ക് അതേപോലെ ഒരു എക്സ്പീരിയൻസ് കിട്ടിയത്. ഒരു 1.5 മണിക്കൂർ ഒക്കെ ഞങ്ങൾ റോട്ടിൽ കിടന്നിട്ടുണ്ട് ഇതേപോലെ കാറ് സ്റ്റക്കായിട്ട്. കണ്ടോ, ക്ലൈമറ്റ് ഭയങ്കര സീനായിരുന്നു. സ്നോ അടിക്കുമായിരുന്നു ഗ്ലാസ്സിലേക്ക്. അപ്പം അവൻ എങ്ങനെയാണ് ഓടിച്ചതെന്ന് എനിക്ക് അറിയാൻ പാടില്ല. അപ്പം അവൻ കുറേ കഷ്ടപ്പെട്ടു. അവൻ എന്നെ സേഫായിട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര സീനായിരുന്നു ക്ലൈമറ്റ് എന്തൊക്കെയായാലും. ഞങ്ങൾ ഇതേ ഫ്രണ്ടിൽ പോകുന്ന കാറുണ്ട്, അത് ഞങ്ങളുടെ കൂടെ വരുന്നവർ ആ ബാക്കിലും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെയാണ് പോകുന്നത്. പയ്യെ ആ ഒരു സ്പീഡിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ സാധാ 1 മണിക്കൂറൊക്കെ എടുക്കുന്ന ഡ്രൈവർ 2.5 മണിക്കൂറൊക്കെ എടുത്താണ് വീട്ടിലെത്തിയത്. എന്നാലും കുഴപ്പമൊന്നുമില്ലാതെ എത്തിയിട്ടോ, പാടൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ടൊറൻറ്റോയിൽ വൺ ഓഫ് ദ ബിഗ്ഗസ്റ്റ് സ്നോ സ്റ്റോം ആയിരുന്നു ഇന്നലെ നടന്നത്. അത് ലൈവായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റി. പിന്നെ കുറച്ചുകൂടെ ഇങ്ങ് പോന്നു കഴിഞ്ഞ് ഒട്ടാവ ആ ഒരു ഏരിയ ഒക്കെ എത്തിയപ്പോഴേക്കും പിന്നെ കുറഞ്ഞായിരുന്നു. വലിയ സീനായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല. പക്ഷേ അവിടെ ദേ വണ്ടി സ്റ്റക്കായി കിടക്കുന്നതേ നമുക്ക് കാണാൻ പറ്റും. ദേ കണ്ടോ, അവിടെ ചെറുതായിട്ടേ കാണാൻ പറ്റുള്ളൂ. ഞാൻ ബാക്ക് സൈഡിൽ ഇരുന്നുകൊണ്ട് എനിക്ക് വീഡിയോ ശരിക്കും എടുക്കാൻ പറ്റിയില്ല. ബാക്കിലിരുന്ന് ഫ്രണ്ടിൽ ഇരുത്തിയില്ല, കാരണം ഫ്രണ്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ഗേൾസ് അല്ലേ, പെട്ടെന്ന് പേടിക്കുമെന്നും പറഞ്ഞ് അവൻ ബാക്കിലാണ് ഇരുത്തിയത്. ദേ അതാട്ടോ സ്നോ റിമൂവ് ചെയ്യുന്ന വണ്ടി. സ്നോ റിമൂവ് ചെയ്ത് സോൾട്ട് ഇട്ട് പോകണേ കാണണേ. 2-3 വണ്ടി അങ്ങനെ പോകുന്നുണ്ട് സ്നോ റിമൂവ് ചെയ്യാനായിട്ട്. അതിൻ്റെ പുറകെ ഒരു കാറ് നോക്കി. നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു തോന്നുന്നു. ഓരോന്ന് പയ്യെ ആയിട്ട് പോകണതാണ് നല്ല രസമില്ലേ. കണ്ടോ, റോഡൊക്കെ ഭയങ്കര സീനായിട്ട് കിടക്കുക. ഇനി സ്നോ റിമൂവലിൻ്റെ വണ്ടി വന്ന് സ്നോ മാറ്റി സോൾട്ട് ഇട്ടാലാണ് റോഡൊക്കെ ഒന്ന് മര്യാദയ്ക്ക് ക്ലിയർ ആവുകയുള്ളൂ. ഇവിടെ എൻ്റെ റൈഡർ എന്നെ റോഡിൽ ഇറക്കി വിട്ടു. കാരണം ശ്രീജിത്ത് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് മുമ്പ്. അവൻ പറഞ്ഞു ഒരു വണ്ടിയും കൊണ്ട് കയറി വരണ്ട, കാരണം നീ പോസ്റ്റിൻ്റെ അവിടെ ഇറങ്ങിയാൽ മതി. കാരണം കുറച്ച് മുമ്പ് ഏതോ വണ്ടി ഇതിൽ കൂടെ വന്നിട്ട് സ്റ്റക്കായിട്ടാവും. അവരെല്ലാവരും കൂടെ വന്ന് അങ്ങനെയാണ് വണ്ടി കയറ്റി വിട്ടേ. അപ്പോൾ ഭയങ്കര പാടായിരിക്കും, നീ നടന്നു വന്നാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ നടക്കും. ഇപ്പോൾ ഇവിടെ ഇവർ ക്ലീൻ ചെയ്ത് സോൾട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഞാനും അരുൺചേട്ടനാണ് വർക്കിന് പോയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വരുമ്പോഴേക്കും അന്ന് തോന്നുന്നത് പാവങ്ങൾ സോൾട്ട് ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ തെന്നി അടിച്ച് വീട്ട്. ഹായ് ഗൈസ്, നമ്മുടെ അരുൺചേട്ടൻ എത്തി. എങ്ങനെയുണ്ടായിരുന്നു സ്നോ സ്റ്റോം? ഞാനും കാറിലായിട്ട് കുഴപ്പമുണ്ടായില്ല. പക്ഷെ വഴിയിലൊക്കെ കുറെ കാറ് സ്റ്റക്കായിട്ട് കിടക്കണ്ടായിരുന്നു.
ബിസ്ക്കറ്റ് ഒക്കെ കൊണ്ടുവന്നേക്കുന്നത് വെറൈറ്റി സാധനം കേട്ടോ, വെറൈറ്റി കേട്ടോ, വെറൈറ്റി എടുക്ക, വെറൈറ്റി. ഇതെന്താ മിഠായിയോ? അരുൺ ചേട്ടൻ ബിസ്ക്കറ്റ് ഫാക്ടറിയിലാട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്ക് വരുമ്പോൾ ഇതേപോലെ ബിസ്ക്കറ്റൊക്കെ കൊണ്ടുവരാറുണ്ട്. ഇന്ന് കുറേയും കൊണ്ടുവന്നു. ഈ മിഠായി അത് ജെല്ലി ടൈപ്പ് ആയിരുന്നു തോന്നുന്നു. ജെല്ലി ടൈപ്പ് ആയിരുന്നു അത്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സ്നോ സ്റ്റോം ഉണ്ടായിരുന്നു അന്നേരം. നല്ല സ്നോ സ്റ്റോം ഉണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? വളരെ മികച്ചൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇല്ല, സ്നോ സ്റ്റോം ഭയങ്കര സ്നോ സ്റ്റോം ആയിരുന്നു. പക്ഷെ ഞങ്ങളുടെ അവിടുത്തെ ഓണർ പുള്ളിക്കാരൻ ഇവിടെ ഞങ്ങളെ കൊണ്ടുവിടുകയായിരുന്നു. അത് കാരണം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോ വണ്ടി സ്റ്റക്കായിരുന്നു, തള്ളേണ്ടി വന്നു. അങ്ങനെ ഒരു 10 മിനിറ്റ് തള്ളി കഴിഞ്ഞാണ് ഞങ്ങൾക്ക് വരാൻ പറ്റിയത്. ചേട്ടൻ കാനഡയിൽ വന്നിട്ട് 2 വർഷം ആവാറായില്ലേ? 1 വർഷം കഴിഞ്ഞു. 1 വർഷം കഴിഞ്ഞു. ഇതേപോലെ ഒരു സ്നോ സ്റ്റോം ഇതിനു മുമ്പ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ? സ്നോ സ്റ്റോം ഇതേപോലെ അതുപോലെ തന്നെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ലാസ്റ്റ് 25 ഇയേഴ്സിൽ ഇത്രയും ഭയങ്കര എക്സ്ട്രീം ആയിട്ട് വന്നിട്ടില്ല. ഇപ്പോഴാണ് 10 മിനിറ്റാണ് അവിടെ നിന്ന് തള്ളിയത്. പക്ഷെ ഇവിടെ വന്ന് തള്ളിയപ്പോൾ 1/2 മണിക്കൂറായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ സമയം 1 മണിയായി. രാവിലെ ഇവര് ക്ലീൻ ചെയ്ത് സ്നോയൊക്കെ കുന്നുപോലെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഏരിയ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ സ്നോ മാറ്റുന്നതാട്ടോ നമ്മൾ കാണുന്നത്. കണ്ടോ, ഒരു മെഷീൻ വെച്ച് സ്നോ മാറ്റിയ. സ്നോ റിമൂവലിൻ്റെ വണ്ടി വന്നിട്ടില്ല, അതുകൊണ്ട് നമ്മുടെ റോഡ് ക്ലിയർ അല്ല. നല്ല വെയിലുണ്ട്, വലിയ തണുപ്പില്ല, നല്ല വാം ക്ലൈമറ്റാണ് ഇന്നത്തെ. നമ്മുടെ സ്നോ റിമൂവ് ചെയ്യാനുള്ള വണ്ടി വന്നിട്ടുണ്ട്. സ്നോ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇനി സോൾട്ടും കൂടെ ഇടും. അപ്പോൾ എല്ലാം സെറ്റാവും. കണ്ടോ, മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ടോ. റോഡ് മാത്രമേ അവർ ക്ലിയർ ചെയ്യുള്ളൂ. നമ്മുടെ പാത്ത് വേ അങ്ങനെ ഇതൊന്നും ശരിയാക്കി തരില്ല. അത് നമ്മൾ തന്നെ മാറ്റേണ്ടി വരും സ്നോയൊക്കെ. സ്നോ സ്റ്റോമിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ കണ്ടില്ലേ? പക്ഷേ ഇത് കണ്ട് പേടിക്കൊന്നും വേണ്ട കേട്ടോ. കാരണം നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റും. ഇപ്പം എൻ്റെ ഫ്രണ്ടാണെങ്കിൽ തന്നെ അവൻ സെപ്റ്റംബർ ഇൻടേക്കിൽ വരാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അവൻ എന്നോട് ചോദിച്ചായിരുന്നു വിളിച്ചപ്പോൾ, എടി ക്ലൈമറ്റ് എനിക്ക് ഒട്ടും പറ്റത്തില്ല, തണുപ്പ് എങ്ങനെയാണ്, അതോർത്ത് എനിക്ക് പേടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ അതോർത്ത് നീ പേടിക്കൊന്നും വേണ്ട. കാരണം എനിക്കും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഞാൻ നാട്ടിലായിരുന്നപ്പോൾ രാവിലെ എണീറ്റ് വന്നിട്ട് ചെറിയൊരു തണുപ്പുണ്ടെങ്കിൽ പോലും ഞാൻ മറ്റേ അടുപ്പിൻ്റെ ചുവട്ടിലൊക്കെ പോയി ഇന്ന് തീ കായുന്ന സ്വഭാവമുള്ള ആളായിരുന്നു ഞാൻ ഇവിടെ വന്നിട്ട് സർവൈവ് ചെയ്യുന്നില്ല. അതൊന്നും നമ്മളത് ആ ഒരു ഇതിലേക്ക് അങ്ങ് എത്തിക്കോളും ഓട്ടോമാറ്റിക്കലി. അതോർത്ത് ആരും ടെൻഷനൊന്നും അടിക്കണ്ട. പിന്നെ ഞാൻ വന്നപ്പോഴാണെങ്കിൽ ആദ്യത്തെ 2 ദിവസം വീടിൻ്റെ ഉള്ളിൽക്കൂടെ തന്നെ ഞാൻ സ്വെറ്റർ ഇട്ടിട്ടായിരുന്നു നടന്നത്. എനിക്ക് തണുപ്പ് പറ്റണില്ലാത്തതുകൊണ്ട്. പക്ഷെ അത് 2 ദിവസം കഴിഞ്ഞപ്പോൾ മാറി. അതുകൊണ്ട് തണുപ്പിനെ കുറിച്ചോ എങ്ങനെ സർവൈവ് ചെയ്യും, ക്ലൈമറ്റ് ശരിയാവത്തില്ല അങ്ങനെയൊന്നും ഓർത്ത് ആരും പേടിക്കൊന്നും വേണ്ട. ധൈര്യമായിട്ട് പോരെ. ഇതൊക്കെ രസമാണ്, കണ്ടുകൊണ്ടിരിക്കുക ഒരു രസം. ഇപ്പം ഞാൻ പുറത്ത് ഞങ്ങളുടെ ബാക്ക് യാർഡിലാണ് നിൽക്കുന്നത്. ക്ലൈമറ്റ് നല്ല വാം ക്ലൈമറ്റാണ്. കാറ്റടിക്കുമ്പോൾ ചെറിയൊരു തണുപ്പ് അത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറെ സീനൊന്നുമില്ല. നല്ല വെയിലൊക്കെ ഉണ്ട്. എൻ്റെ മുഖത്തേക്ക് വെയിലടിക്കുന്നുണ്ടല്ലേ. കുഴപ്പമൊന്നുമില്ല, നല്ല ക്ലൈമറ്റൊക്കെയാണ്. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ. Hard to breathe, but that's alright. Hush.
ബൈ.